ഷോപ്പ്. നമസ്കാരിക്ക, ഇത് ഉസ്മാനിക്ക. ഉസ്മാനിക്കയാണ് ഇതിന്റെ ഓണർ അല്ലേ? ഓണർ അല്ല, നമ്മുടെ ഫാദറാണ് നടത്തിയത്. ഞാൻ മൂത്ത പുത്രനായതുകൊണ്ട് ഞാൻ നോക്കി നടത്തുന്നു. നോക്കി നടത്തുന്നു. ഞാനാണ് മൂപ്പര മൂത്തതായിട്ടുള്ള ആള്. ആളല്ലേ? ഇത് എത്ര വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്? ഇവിടെ 35 വർഷം. 35 വർഷമായി അല്ലേ? കാരണം ഇവിടെ നല്ല ജ്യൂസ് കിട്ടുന്നു. നമ്മുടെ മാതൃഭൂമിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും പിന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അവരെല്ലാവരും പറഞ്ഞു കലന്തൻസിൽ നല്ല ജ്യൂസ് കിട്ടും. ഇവിടെ നമ്മുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ് ജ്യൂസ്? ജ്യൂസിൽ ഒന്ന് പ്യൂർ ജ്യൂസുകളും പിന്നെ ഷേക്കുകളും. ഷേക്കുകളും. അപ്പോൾ എന്തൊക്കെയാണ് ആൾക്കാർ കൂടുതൽ വരുന്ന ആവശ്യപ്പെടുന്നത്? എന്തൊക്കെയാണ്? എല്ലാം ഒരേ ഇതിലാ പോകുന്നത്. എല്ലാ ഷേക്കുകളും ഓരോരുത്തർക്കും വ്യത്യസ്ത ടേസ്റ്റ് വേണം. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള എനിക്ക് എന്തായാലും ഒരു ജ്യൂസ് വേണംല്ലോ. ഏതാ നമ്മുടെ സ്പെഷ്യൽ സാധനം? ചിക്കു, ഷാർജ, സ്ട്രോബെറി, ബട്ടർ, ആപ്പിള്, സീതാഫലം. സീതാഫലം എന്താണെന്നറിയോ? കസ്റ്റർഡ് ആപ്പിൾ. കസ്റ്റർഡ് ആപ്പിൾ അറിയാം. അതെന്താണ്? ഇങ്ങനെ അത് സ്ട്രോബെറി. അപ്പം അത് തന്നെ ആയിക്കോട്ടെ. എന്തായാലും അടിക്കണല്ലേ. സ്ട്രോബെറി ഇവിടെ. അപ്പൊ ഇക്ക നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ഇവിടെ ജ്യൂസറൊക്കെ ആദ്യമായിട്ട് വന്നത് നമ്മുടെ ഈ കടയിലാണ്. ഇവിടെ നമ്മുടെ ഷോപ്പ് ഉണ്ടായില്ലേ? മിക്സി കാണാനൊക്കെ ആളുകൾ വരാറുണ്ടായിരുന്നു. മിക്സി കാണാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. മിക്സി അങ്ങനെ ഇല്ലായിരുന്നു. എന്താ ജ്യൂസ് അടിക്കുന്നത്? അന്ന് പുള്ളി എഴുതി വെച്ചത് പഴങ്ങളുടെ സത്ത് ഇവിടെ കിട്ടുന്നു. പഴങ്ങളുടെ സത്ത്? പഴങ്ങളുടെ സത്ത് ഇവിടെ കിട്ടും. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ശീതള പാനീയങ്ങൾ എന്ന് പറയുന്ന ഒരു ബോർഡ് ഉണ്ടായിരുന്നു. കൂൾ ഡ്രിങ്ക്സ്. അന്ന് ചെറുപ്പത്തിലെ വന്നപ്പോ ആൾക്കാരൊക്കെ കൂടി നിക്കുന്ന ശരിയാണ്. ഇപ്പൊ എന്താ പറയാ, ചെറിയൊരു കട, പക്ഷെ ഇവിടുത്തെ ജ്യൂസിന്റെ ടേസ്റ്റ് വലുതാണ്. എങ്ങനെയാണ് ഇവിടെ നമ്മുടെ ഏരിയയിലെ ആൾക്കാരെല്ലാരും പല സ്ഥലത്തും വന്ന് കുടിക്കാറ്? അവരോട് പെരുമാറുന്നതനുസരിച്ച് അവര് തിരിച്ചു പെരുമാറും. നല്ല സാധനങ്ങൾ കൊടുക്കും, നല്ലതായിട്ട് ഇങ്ങോട്ട് വരും. വേറെ എവിടെയാ നമ്മുടെ ഇതുള്ളത്? എന്തായാലും അവിടെ എനിക്ക് പോണം. നമുക്ക് ജ്യൂസ് വരുന്നുണ്ട് ഇപ്പായി. അത് സ്ട്രോബെറി ജ്യൂസ് അല്ലേ? സ്ട്രോബെറി ജ്യൂസ് ശരിക്കും ഇവിടെ ഷെയ്ക്ക് ആണ്. സ്ട്രോബെറി ഷെയ്ക്ക് ആണ്. ഷെയ്ക്ക് ആണ് സ്ട്രോബെറി ഷെയ്ക്ക്. ഷെയ്ക്ക് വരുന്നുണ്ട്. വേറെ ചേട്ടാ ചേട്ടന്റെ പേര്? ഗഫൂർ. ഇതിനകത്ത് എന്താ നമ്മള് എങ്ങനെ ഇത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്? വേറെ ഇതില് പഞ്ചസാര, സ്ട്രോബെറി ഫ്രൂട്ട്. ഫ്രൂട്ട് തന്നെയാണല്ലോ ചേർത്താണ്. മറ്റേ ബാക്കിയുള്ള പൊടിയും അങ്ങനത്തെ ലോഷൻ, കാരണം അതിന്റെ പുളിപ്പ്, സ്ട്രോബെറിക്ക് ചെറിയ പുളിപ്പുണ്ട്. ആ പുളിപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങളെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ. നല്ല ഒറിജിനൽ സ്ട്രോബെറിയുടെ ഷെയ്ക്ക് ആണ്. പിക്ക താങ്ക് യു. ഞാൻ കുടിക്കാണ്. താങ്ക് യു. ഇത് ശരിക്കും പറഞ്ഞാൽ വേറെ അങ്ങനെ അല്ല. നല്ല പാലും ഒറിജിനൽ ആ ഒരു പുളിപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ഒറിജിനൽ ആണിട്ട് ഉണ്ടാക്കിയത്. എന്തായാലും ജസ്റ്റ് ഒന്ന് അവളപ്പോ നോക്കിട്ട് മുന്തിരി. ഇത് പഞ്ചസാര പൊടിച്ച മറ്റത് വെള്ളത്തിൽ കലക്കണം. വെള്ളത്തിൽ കലക്കുമ്പോ അതില് പ്യൂർ ജ്യൂസ് പറയാൻ പറ്റില്ല. ആ വെള്ളത്തിന്റെ അംശം അതില് വരും. അത് വരാതിരിക്കാൻ വേണ്ടിട്ടാണ് ഈ പഞ്ചസാര പൊടിച്ചിട്ട് ഞങ്ങൾ തന്നെ ഇവിടുന്ന് പൊടിക്കുന്നത്. പാല്, പഴം, പാലൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഇതെല്ലാം നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. സ്ട്രോബെറി ഇങ്ങനെ ബോക്സ് പടി, ബാക്കിയെല്ലാം ഇങ്ങനെ വേറെ ജ്യൂസ് കടയിൽ അങ്ങനെ അധികം ആരും തുറന്ന് കാണിക്കുന്നില്ല. ഇവിടെ ധൈര്യത്തോടെ വന്ന് തുറന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്നും ഒരു മറയും ഒരു മൂടിയും ഒന്നും ഇല്ല. എന്തായിക്ക എന്തായാലും ഇവിടെ ഇപ്പൊ ഞാൻ ഇത് കുടിച്ചോണ്ട് നിൽക്കുകയാണ്. ആൾക്കാർ വരുന്നുണ്ട്, തിരക്ക് കൂടുന്നുണ്ട്. ഞാനിവിടെ നിന്ന് ഇങ്ങനെ അത്ഭുതാക്കുന്നില്ല. എന്തായാലും വളരെ നന്ദി ഉണ്ട് ഇതെല്ലാം മൊത്തത്തിൽ കാണിച്ചു തന്നേനും ഇതിനും നന്ദി. എന്തായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ കലന്തൻസി എന്ന ജ്യൂസ് കുടിച്ച് ഇതേപ്പോ മിഠായി തെരുവിലോട്ട് കയറുവാണ്.
അങ്ങനെ നമ്മള് മിഠായി തെരുവിന്റെ എൻഡിലെത്തി. ശരിക്കും പറഞ്ഞ നമ്മള് വന്ന വഴിക്കൊക്കെ കണ്ടല്ലോ, ഇത് മൊത്തം തുണിയുടെയാണ്. ഈ എൻഡിലോട്ട് മാത്രമേ മിഠായിയുടെയും സ്വീറ്റ്സിന്റെയും ഹൽവയുടെ ഒക്കെ ഏരിയുള്ളൂ. ഇവിടെ നിറച്ച് ബേക്കറിയാണ്, നിറച്ച് ബേക്കറിയാണ്, ഹൽവയും ബാക്കി എല്ലാം ഇവിടെ കിട്ടും. അങ്ങോട്ട് പോയ പാളയാണ്, ഇങ്ങോട്ട് പോയ റെയിൽവേ സ്റ്റേഷനാണ്. നമുക്ക് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇപ്പൊ പോവണ്ട, എന്തായാലും തിരിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ നേരത്തെ കയറിയ കലന്തൻസിന്റെ അവരുടെ ഫലൂടെയും ബാക്കിയെല്ലാം വിൽക്കുന്ന വേറൊരു കട ഉണ്ട്, അവിടെ പോയി അതും കൂടി കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാല്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഇതേ വഴി തന്നെ തിരിച്ചടക്കാം, ബാ തിരിച്ചടക്കാം. കണ്ടോ എൻ്റെ ബാക്കിൽ നിറച്ച് ബേക്കറി ഉണ്ട്, ആ സൈഡിലുണ്ട്, എൻ്റെ ഈ സൈഡിൽ എല്ലായിടത്തും ബേക്കറി. നമ്മൾ ജ്യൂസ് കുടിച്ചില്ലേ, അവരുടെ തന്നെ നല്ല ഫ്രൂട്ട് സലാഡും കുൽഫിയും പിന്നെന്താ ഫലൂടെയൊക്കെ കിട്ടുന്ന കടയാണ്, ഇത് കൂൾബാറാണ്. നമുക്ക് എന്തായാലും ഉള്ളിൽ കയറിയിട്ട് അതും കൂടി അങ്ങനെ കഴിച്ചേക്കാം. വാ നമ്മുടെ ഫലൂടെയൊക്കെ ഇവിടെയാണ്, ഫലൂട സിറ്റിയാണല്ലേ. അപ്പോൾ അതിന് തന്നെ നമ്മൾ വാനില ഐസ്ക്രീം, ആ ഫലൂട അത് തന്നെയാണ് പറയുന്നത്. ഫലൂടക്ക് ഇത് ഫ്രൂട്ട് പഞ്ച്, ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് വെച്ചേക്കാണ്. ഫ്രൂട്ട്സ് നമ്മുടെ സേമിയ, ഇത് സിറപ്പ്, റോസ് മിൽക്ക്, വീണ്ടും ഒരു സ്കൂപ്പ് ഐസ്ക്രീം, അത് കഷ്കസ് അല്ലേ, കഷ്കസ് ടൂട്ടി ഫ്രൂട്ടി ഇടാനുള്ള അത് കാഷ്യൂസ്, ജാം ഉണ്ടല്ലേ, അത് ജാം അങ്ങനെയാണ്. ഏതാ ജെല്ലി ഇഷ്ടമില്ല അല്ലേ, രണ്ട് ജെല്ലി അടിയിലിടും, അങ്ങനെ ആൾക്കാർ ഇതിലൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആക്കി ആൾക്കാർ ഇഷ്ടത്തിനനുസരിച്ച്. നമ്മുടെ ഫലൂദ, ഫലൂദ എന്തായാലും ഇടിയുണ്ട്, ഇതായിട്ട് നമുക്ക് ക്രിസ്മസ് ഫ്രണ്ട്ലിരിക്കുകയാണ്. നമ്മുടെ ഫലൂദ കിട്ടിയിട്ടുണ്ട്, ട്രിങ്, ഫലൂദ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഇത് മിക്സ് ചെയ്ത് കഴിക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ വന്നെന്ന് വെച്ചാൽ നന്നായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ. എന്തായാലും കുമ്പത്ത് നിന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചൂടിനൊക്കെ പറ്റുക. ഇത് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ കോഴിക്കോടിലെ എല്ലാ വിശേഷങ്ങളും, ഇതൊക്കെ ചെറുത്, ഇനിയും സാധനങ്ങൾ വരാനുണ്ട്. നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് ഇനിയും വരും എപ്പിസോഡിൽ നമ്മളെ കോഴിക്കോടിൻ്റെ നല്ല രുചികളും നല്ല ഭക്ഷണങ്ങളും നമ്മുടെ സ്ഥലങ്ങളും ഒക്കെ കാണാം. ഇത് കഴിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഒന്ന് ടാറ്റ പറയാം. ടാറ്റ, നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. താങ്ക് യു.